കരിങ്കൊടി പ്രതിഷേധവുമായി എത്തിയ SFI പ്രവർത്തകർ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ കാറിന്റെ ചില്ലിൽ ഇടിച്ചതുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ SFIയെ പിന്തുണച്ച് മന്ത്രിമാർ രംഗത്ത്. മന്ത്രിമാരായ PA മുഹമ്മദ് റിയാസ്, പി രാജീവ്, AK ശശീന്ദ്രൻ എന്നിവരാണ് പരസ്യമായി SFIയെ ന്യായീകരിച്ച് രംഗത്തെത്തിയത്. ക്യാമ്പസിലെ കാവ്യവൽക്കരണത്തെ ചെറുക്കുകയാണ് SFI പ്രവർത്തകർ ചെയ്യുന്നതെന്ന് മന്ത്രി PA മുഹമ്മദ് റിയാസ് ചൂണ്ടിക്കാട്ടി. SFIയെ പോലെ ഇതിനെ ചെറുക്കേണ്ട ഉത്തരവാദിത്തം പ്രതിപക്ഷ നേതാവ് BD സതീശനും KSUവിനുമുണ്ട്. പ്രതിഷേധിച്ച SFIക്ക് ഷേക്ക് ഹാൻഡ് നൽകുകയാണ് വേണ്ടതെന്നും മുഹമ്മദ് റിയാസ് അഭിപ്രായപ്പെട്ടു. ഗവർണർ കാറിന് പുറത്തിറങ്ങാൻ പാടുണ്ടോ എന്ന് രാജീവ് ചോദിച്ചു. SFI പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയപ്പോൾ ഗവർണർ വാഹനത്തിന് പുറത്തിറങ്ങിയതിനെ മന്ത്രി രാജീവ് നിശിതമായി വിമർശിച്ചു. ഗവർണർക്കെതിരെയുള്ള സമരവും മുഖ്യമന്ത്രിക്കെതിരായ പ്രതിഷേധവും ഒരേ തട്ടിലുള്ളതല്ല. SFIയുടെ സമരം ഏത് തരത്തിലുള്ളതാണെന്ന് റിപ്പോർട്ട് കിട്ടിയാൽ മാത്രമേ പറയാനാകൂ. ഗവർണർ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങൾ പാലിക്കണമായിരുന്നു. വാഹനത്തിന് പുറത്തിറങ്ങാൻ ഗവർണർക്ക് പാടുണ്ടോ? മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് ഉത്തരവാദിത്തപ്പെട്ടവർ പ്രവർത്തിക്കേണ്ടത്. ഗവർണറുടെ ഭാഗത്തു നിന്നും ഇന്നലെ അതുണ്ടായില്ല. വീഴ്ചയുണ്ടോ ഇല്ലയോ എന്നുള്ളത് റിപ്പോർട്ട് വന്നാൽ മാത്രമേ വ്യക്തമാകൂ. മുഖ്യമന്ത്രിക്കെതിരെയുള്ള സമരം നേരത്തെ പ്രഖ്യാപനം നൽകാതെ നടത്തുന്നതാണ്. കരിങ്കൊടി പ്രതിഷേധത്തിന് പ്രതിപക്ഷം ആഹ്വാനം ചെയ്തിട്ടുണ്ടോ? പ്രഖ്യാപിച്ച് നടത്തുന്ന സമരങ്ങൾ ജനാധിപത്യ രീതിയിലുള്ളതാണ്. പ്രഖ്യാപനം നടത്താതെ ഒളിഞ്ഞു നിന്ന് ചാടുന്നതാണ് പ്രതിപക്ഷം ചെയ്യുന്നത്, പി രാജീവ് കുറ്റപ്പെടുത്തി. ഗവർണർ ഹീറോയാകാൻ ശ്രമിക്കുന്നുവെന്ന് മന്ത്രി AK ശശീന്ദ്രൻ വിമർശിച്ചു. ഗവർണർ തരത്താണ് RSS-കാരനെ പോലെ പ്രവർത്തിക്കുകയാണ്. കരിങ്കൊടി കാണിച്ചപ്പോൾ അദ്ദേഹം കാറിൽ നിന്ന് ഇറങ്ങി വന്ന് ഗുണ്ടകളെ പോലെ പെരുമാറി. അദ്ദേഹം വന്നിട്ട് വഴക്ക് പറയുന്നതല്ലേ കണ്ടത്? പോലീസ് എന്താ ചെയ്യുന്നത് എന്നല്ലേ അദ്ദേഹം നോക്കേണ്ടത്? സംരക്ഷിക്കാൻ പോലീസിൻ്റെ സന്നാഹം അവിടെയുണ്ടല്ലോ. അവരുടെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടായാൽ സർക്കാരിനെ കുറ്റം പറയാമെന്ന് മന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രി പറഞ്ഞയച്ചു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അങ്ങനെ ഒരു പതിമുണ്ടോ? ഇത് പ്രഖ്യാപിച്ച ഒരു സമരമല്ലേ? രഹസ്യമായിട്ട് ആൾക്കാരെ പറഞ്ഞയക്കേണ്ട കാര്യമെന്താ? നവകേരള യാത്രയ്ക്കെതിരെ നടക്കുന്നതുപോലെ അപ്രഖ്യാപിത സമരമല്ല. ഗവർണറല്ലേ കാറിൻ്റെ വാതിൽ തുറന്ന് ആരടാ നിങ്ങൾ എന്ന മട്ടിൽ ഇറങ്ങി വന്ന് പ്രകോപനം സൃഷ്ടിക്കാൻ മനഃപൂർവ്വം ശ്രമിച്ചത്? ഗവർണറും കേരളത്തിലെ പ്രതിപക്ഷവും ഉൾപ്പെടെ സമാധാന ശ്രമത്തെ സംസ്ഥാനത്തിൻ്റെ സമാധാനത്തെ തകർക്കാൻ ബോധപൂർവം ശ്രമിക്കുകയാണെന്ന് ശശീന്ദ്രൻ പറഞ്ഞു. അതേസമയം തിരുവനന്തപുരത്ത് ഗവർണർക്ക് നേരെ ഉണ്ടായത് SFI പ്രതിഷേധമല്ല, ആക്രമണമാണെന്ന് രാജ്ഭവൻ പ്രതികരിച്ചു. ഗവർണറുടെ വാഹനം തടഞ്ഞ് പ്രവർത്തകർ ചില്ലിൽ ഇടിച്ചു. സംസ്ഥാന ഭരണത്തലവന് ഇത്തരം അനുഭവം ഉണ്ടായത് ഗുരുതര സുരക്ഷാ വീഴ്ചയാണ്. ഇൻ്റലിജൻസ് പാളിച്ചകൾക്കൊപ്പം പോലീസ്, ഭരണ അനുകൂല വിദ്യാർത്ഥി സംഘടനകൾക്ക് ഒപ്പം നിന്നു എന്ന ആക്ഷേപവും രാജ്ഭവനുണ്ട്. ഗവർണർക്ക് നേരെയുണ്ടായ ഈ സംഭവം കേന്ദ്ര ഇൻ്റലിജൻസ് ഉൾപ്പെടെയുള്ള ഏജൻസികൾ സ്വമേധയാ അന്വേഷിക്കും. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അതിനുശേഷമാകും നടപടികളെക്കുറിച്ച് ആലോചിക്കുക. ഗവർണർ ഇന്ന് ഇക്കാര്യങ്ങളെക്കുറിച്ച് ഡൽഹിയിൽ പ്രതികരിച്ചേക്കും എന്നാണ് സൂചന. കരിങ്കൊടിയെയും വഴിതടയലിനെയും ഇനിയും നേരിടുമെന്നാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ നിലപാട്. മുഖ്യമന്ത്രിയുടേതുപോലെയുള്ള പ്രതികരണമല്ല തൻ്റെ രീതിയെന്നും ആരിഫ് മുഹമ്മദ് ഖാൻ വ്യക്തമാക്കി. പ്രതിഷേധവുമായി പാഞ്ഞെടുത്ത SFI പ്രവർത്തകരെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കാറിൽ നിന്നിറങ്ങി വെല്ലുവിളിച്ചിരുന്നു. ആരാണ് ഇവിടത്തെ സീനിയർ പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന് ചോദിച്ച ഗവർണർ പ്രതിഷേധക്കാരെ ബ്ലഡി ഫൂൾസ്, ക്രിമിനൽസ് എന്നൊക്കെ വിളിച്ചു. അടിക്കാൻ വന്നവരാണെങ്കിൽ വരാൻ വെല്ലുവിളിച്ച ഗവർണർ പേടിച്ചോടുന്നയാളല്ല താനെന്നും പൊട്ടിത്തെറിച്ചു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം തന്നെ കായികമായി ആക്രമിക്കാനാണ് ശ്രമിച്ചതെന്നും തലസ്ഥാനത്ത് ഗുണ്ടാരാജാണെന്നും ഗവർണർ ആരോപിച്ചു. ഗവർണർക്കെതിരെ പ്രതിഷേധിച്ച 18 SFI പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവരിൽ 11 പേർക്കെതിരെ ജാമ്യമില്ലാ കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. എന്തായാലും SFIക്ക് അനുകൂലമായി SFIയെ പിന്തുണച്ചുകൊണ്ട് മന്ത്രിമാർ രംഗത്തെത്തിയിരിക്കുന്നു. ഇതോടെ ഒരു കാര്യം വ്യക്തമായി, ഗവർണറും സർക്കാരും തമ്മിലുള്ള പോര് ഇനിയും കടുക്കും.